Hey guys, we have a guest iPhone 13 Pro Max. ഇതിൻ്റെ സ്പീക്കർ പ്രോപ്പർലി വർക്ക് ആവണില്ല എന്നാണ് കസ്റ്റമർ പറഞ്ഞത്. ചെക്ക് ചെയ്തപ്പോൾ താഴത്തെ സ്പീക്കർ ഓക്കെയാണ്, ഇയർ പീസിനാണ് കംപ്ലൈൻറ്റ്. സോ ലെറ്റ്സ് സ്റ്റാർട്ട് ദ വർക്ക്. ഫോൺ ഫുള്ളി വാട്ടർ പാക്ഡ് ആണ്, സോ ബി കെയർഫുൾ വൈൽ ഓപ്പണിംഗ്. Unscrew all the screws. Remove the battery connector and display connector. iPhone 12 സീരീസിലാണ് ഇയർ പീസ് ഇഷ്യൂ അധികവും കണ്ടുവരാറുള്ളത്. ഓക്കെ, ലെറ്റ്സ് റിമൂവ് ദ ബോർഡ്. A few moments later. ആപ്പിളിൻ്റെ A15 ബയോണിക് ചിപ്പാണ് ഈ ഫോണിന് യൂസ് ചെയ്തിരിക്കുന്നത്. എല്ലാ സ്ക്രൂവും റിമൂവ് ആക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ ഇയർ പീസ് ചേഞ്ച് ചെയ്ത് നോക്കാം. ഓക്കെ, ലെറ്റ്സ് റീഫിക്സ് ഓൾ ദ പാർട്സ്. ശേഷം വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇറ്റ്സ് വർക്കിംഗ് ഗുഡ്.